വാട്സ്ആപ്പ് ഗായ്സ്, ഇറ്റ്സ് മീ സാദിഖ് ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ടെക് ലൈഫ്. ഇന്നത്തെ നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് നമ്മൾ പബ്ജി ഒരു ഗെയിം പ്ലേ കളിക്കുകയാണെങ്കിൽ ഗെയിമിൻ്റെ ഉള്ളിലെ ഇൻറ്റേർണൽ സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ ആൻഡ്രോയിഡിൽ കഴിയാറില്ല. ഓക്കെ, അതുകൊണ്ട് പല ഗെയിമേഴ്സും നമ്മൾ എന്ത് iOS ഡിവൈസിലേക്ക് മാറാനുള്ള കാരണം അതാണ്. പിന്നെ ഒന്നാമത് അതിൻ്റെ പെർഫോമൻസും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു ആൻഡ്രോയിഡ് ഡിവൈസ് വെച്ച് നമുക്ക് ഇൻറ്റേർണൽ അഥവാ പബ്ജി കളിക്കുകയാണെങ്കിൽ പബ്ജീൻ്റെ ഇൻറ്റേർണൽ സൗണ്ട് എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും കാണുമെങ്കിൽ വീഡിയോ ഇതായി കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ട് ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ അമർത്തുകയാണെങ്കിൽ നെക്സ്റ്റ് ഞാൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളെ ഫോൺ തന്നെ ആദ്യം ലഭിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തുക, മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് അതിനായിട്ട് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഹെഡ്സെറ്റ് മാത്രം മതിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഹെഡ്സെറ്റ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഒരു സംഭവമാണ്, അഥവാ നിങ്ങൾക്ക് ഞാനിപ്പോൾ മൈക്കുള്ളതിൻ്റെ ആവശ്യം വരുന്നത് നിങ്ങൾക്ക് ഇതുപോലുള്ള ക്ലിപ്പ്. ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാം, ഇതുപോലുള്ള ക്ലിപ്പാണ് നമുക്കിപ്പോൾ ആവശ്യം. ഓക്കെ, ഇതിന് പകരം നിങ്ങൾ സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഈ ഒരു അസിസ്റ്റൻറ്റ് ബട്ടൺ എല്ലാ ഹെഡ്സെറ്റിൻ്റെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവരും കാണാം. അപ്പോൾ ആ ബട്ടൺ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് വെറുതെ ഒരു ക്ലിപ്പ് മാത്രം മതി. ഓക്കെ, അത് നിങ്ങൾക്ക് സ്ലൈഡ് ആയാലും ഇതുപോലെയുള്ള സംഭവങ്ങളും ആയാലും നിങ്ങൾക്ക് ക്ലിപ്പായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഈ രണ്ട് സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പബ്ജി മൊബൈൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ ഹെഡ്സെറ്റ് നിങ്ങളെ ഓഡിയോ ജാക്കിൽ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ ഹെഡ്സെറ്റിൻ്റെ ഭാഗത്തൊരു ക്ലിപ്പ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാം, എത്രത്തോളം കാണുന്നത് അറിയില്ല. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്കിവിടെ ഒരു ബട്ടൺ കാണാം. ആ ബട്ടൺ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിപ്പ് വെച്ച് നമുക്ക് അത് ലോക്ക് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇതിലൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ലോക്ക് ചെയ്തെടുക്കാം. ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ നേരത്തെ എടുത്ത ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ക്ലിപ്പ് നിങ്ങൾ എടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ബട്ടൺ അമർത്തി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് അമർത്തുമ്പോൾ നിങ്ങൾക്കവിടെ കാണാം ഒരു ഗൂഗിൾ അസിസ്റ്റൻറ്റ് നിങ്ങൾക്കവിടെ ഓണായി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം നിങ്ങളെ സ്ക്രീൻ റെക്കോർഡർ ജസ്റ്റ് നിങ്ങൾ ഓൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാനിവിടെ എൻ്റെ സ്ക്രീൻ റെക്കോർഡർ ജസ്റ്റ് എന്ത് ചെയ്യാം, ഓൺ ചെയ്യാൻ പോവുകയാണ്. ജസ്റ്റ് ഞാൻ എൻ്റെ സ്ക്രീൻ റെക്കോർഡർ ഓണാക്കി. അതിന് ശേഷം ഞാനിപ്പോൾ ഒരു മാച്ച് കളിച്ച് കാണിച്ചു തരാം. ഓക്കെ, മാച്ചല്ല, നമുക്കൊരു ട്രെയിനിങ് കളിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഈ ഒരു ഹെഡ്സെറ്റിലൂടെ കേൾക്കും ചെയ്യാം, നമുക്ക് ഇൻറ്റേർണൽ ഓഡിയോ റെക്കോർഡ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഒരു ട്രെയിനിങ് മോഡ് എടുക്കുകയാണ്. ട്രെയിനിങ് മോഡ് എടുത്തിട്ട് ഞാൻ ബാക്കി കളിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ രൂപത്തിൽ നിങ്ങൾ പബ്ജിൻ്റെ ഇൻറ്റേർണൽ ഓഡിയോ നമുക്ക് ആൻഡ്രോയിഡ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓക്കെ, ഡെയിലി വീഡിയോ വരും. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. സീ യു നെക്സ്റ്റ് വീഡിയോ. ബൈ.